പക്ഷെ എന്നിട്ട് ഒരു വലിയൊരു പ്രശ്നം ഉടലെടുത്തിട്ടുണ്ട്. നമുക്കതൊരു വലിയ പ്രശ്നമല്ല, പക്ഷേ പ്രതിപക്ഷത്തിന് ഇതൊരു വലിയ പ്രശ്നമാണ്. നമ്മുടെ നരേന്ദ്രമോദി മന്ത്രിസഭയിൽ 72 മന്ത്രിമാരുണ്ട്, 62 BJP മന്ത്രിമാരും ബാക്കി സഖ്യകക്ഷികൾക്ക് കൊടുത്തിരിക്കുന്ന മന്ത്രിമാരും. ഇവരിൽ ഒരാൾ പോലും മുസ്ലീമല്ല, മുസ്ലിം മന്ത്രികളെ കൊടുത്തിട്ടില്ല എന്ന് പറഞ്ഞ് ആഗോളതലത്തിൽ വലിയ വിഷയം ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് ഉമ്മാരെല്ലാവരും. മോദി ഇതൊന്നും മൈൻഡ് ചെയ്യുന്നില്ല, ശക്തമായിട്ട് മുന്നോട്ട് പോവുകയാണ്. ഇപ്പം കേരളത്തിലും അതിൻ്റെ അലവലികൾ, അത് ഇവിടുന്ന് തുടങ്ങേണ്ടതാണ്, എന്തുകൊണ്ട് ഇവിടുന്ന് തുടങ്ങിയില്ല എന്ന് ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞു. ഇപ്പം ജി സുധാകരൻ, അല്ല നമ്മുടെ കെ സുധാകരൻ, നമ്മുടെ KPCC ഗിർ എന്നാണ് വിളിക്കുന്നത്, സിംഹമാണല്ലോ, പുള്ളി പറഞ്ഞിരിക്കുകയാണ് എന്തുകൊണ്ടാണ് ഇവിടെ മുസ്ലിം മന്ത്രിമാരില്ലാത്തതെന്ന് ചോദിച്ചിരിക്കുകയാണ്. നേരത്തെ മുസ്ലിം മന്ത്രിമാര് BJP മന്ത്രിസഭയിൽ ഇല്ല. ഒരു മന്ത്രി മുഖ്താർ അബ്ബാസ് നഖ്വി, അതുണ്ടായ പുള്ളി കാരണം BJP-ക്കാരനായിരുന്നു, അതുകൊണ്ട് പുള്ളിയെ മന്ത്രിയാക്കി. എന്തിനാണ് മുസ്ലിം മന്ത്രിമാരെ BJP കൊടുക്കേണ്ട കാര്യം? രാജ്യത്ത് ഇത്രയും കോടി മുസ്ലിങ്ങൾ, എന്റെ പൊന്ന് ധനുഷ 20 കോടി മുസ്ലിങ്ങൾ ഉണ്ടെങ്കിൽ ആ മുസ്ലിങ്ങളുടെ വോട്ട് BJP കിട്ടിയിട്ടില്ല, BJP സ്ഥാനാർത്ഥികൾ മുസ്ലിങ്ങളില്ല, പിന്നെന്തിന് BJP മുസ്ലിം മന്ത്രിമാരെ കൊടുക്കണം? BJP പ്രയോജനം, ഒരു പ്രയോജനമില്ലാത്ത ഒരു കാര്യത്തിന് രാഷ്ട്രീയ പാർട്ടി എന്തിനാണ് തയ്യാറാവുന്നത്? വേണേ ഒരാൾക്ക് കോടതി പോവാം. ഒരു മുസ്ലിമിന്, ഇന്ത്യയിൽ ജീവിക്കുന്ന ഒരു മുസ്ലിമിന് ഭരണഘടനാപരമായുള്ള ആനുകൂല്യങ്ങൾ ലഭിക്കുന്നില്ല എന്ന് പറഞ്ഞ് കോടതി പോവാം. മന്ത്രിയാക്കത്തില്ലെന്ന് പറഞ്ഞ് കോടതി പോകാനൊന്നും നോക്കത്തില്ല. ഇവിടുത്തെ BJP മന്ത്രിസഭ ഉണ്ടായിരുന്ന സമയത്ത്, അല്ലെങ്കിൽ ഈ 10 കൊല്ലം ഭരിച്ച സമയത്തും ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് കഴിഞ്ഞ മന്ത്രിസഭകൾ, അല്ലെങ്കിൽ കോൺഗ്രസ് ഭരിച്ചതിനോ അല്ലെങ്കിൽ വേറെ കൂട്ടുകക്ഷി മന്ത്രിസഭകൾ ഒക്കെ ഉണ്ടായതിനപ്പുറം മുസ്ലിങ്ങൾക്ക് വേണ്ട ആനുകൂല്യങ്ങളെല്ലാം കൊടുത്തിട്ടുണ്ട്. അത് മനസ്സിലാക്കാതെ വീണ്ടും വർഗീയ ധ്രുവീകരണത്തിന് വേണ്ടി മുസ്ലിം ലീഗ് മുസ്ലിങ്ങൾ വോട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മുസ്ലിങ്ങളെ മന്ത്രിയാക്കാൻ BJP തയ്യാറല്ല. BJP ഈ ഒരു തീരുമാനത്തിൽ നിന്ന് പുറകോട്ട് പോയതാണ് ഇപ്പോൾ BJP ശകലം പുറകോട്ട് പോകേണ്ടി വന്നതെന്നാണ് എൻ്റെ അഭിപ്രായം. BJP നേരത്തെ കൃത്യമായ ഹിന്ദുത്വ രാഷ്ട്രീയം, അല്ലെ ഹിന്ദു രാഷ്ട്രീയമായിട്ട് മുന്നോട്ട് വന്നപ്പോൾ BJP അക്സെപ്റ്റ് ചെയ്യാൻ അക്സെപ്റ്റ് ചെയ്യാൻ ഇവിടെ ഇന്ത്യയിലെ ജനങ്ങൾ തയ്യാറായി. എൻ്റെ ധനുഷ, ഇവിടെ ഓരോ പാർട്ടിക്കും ഓരോ ഐഡിയോളജി ഉണ്ട്. CPMന് CPMന്റെ ഐഡിയോളജി ഉണ്ട്, കോൺഗ്രസിന്റെ ഐഡിയോളജി ഉണ്ട്, BJP BJP ഐഡിയോളജി ഉണ്ട്. ഇവരെ ഓരോരുത്തരെയും തിരഞ്ഞെടുക്കുന്ന ഈ ഐഡിയോളജി കണ്ട, ഏത് സമയം CPM ഇടതുപക്ഷ ഐഡിയോളജിയിൽ നിന്ന് മാറി വലതുപക്ഷത്തോട്ട് പോകുന്ന CPMനെ ആൾക്കാർ വിടും. ആ CPMന് വോട്ട് ചെയ്യുന്ന ആൾക്കാർ അതിൽ നിന്ന് മാറും. അതിന് പാർട്ടി അത് പഠിക്കാത്തതുകൊണ്ടാണ്, അല്ലെങ്കിൽ അത് അതിന് കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കോൺഗ്രസ് ഇത്രയും നാൾ ഇന്ത്യ ഭരിച്ചുകൊണ്ടിരുന്നതെന്ന് പറഞ്ഞാൽ കോൺഗ്രസ് മൃദു ഹിന്ദുത്വ സമീപനം, അല്ലെങ്കിൽ ഹിന്ദുക്കളുടെ കൂടെയാണ് ഞങ്ങൾ എന്ന് അവരെ ബോധ്യപ്പെടുത്തി കബളിപ്പിച്ചുകൊണ്ടിരുന്നതുകൊണ്ടാണ്. അവിടെ നിന്ന് മാറിയപ്പോഴാണ് കോൺഗ്രസിനെ ഇവിടുത്തെ ഇന്ത്യയിലെ ബഹുഭൂരിപക്ഷം വരുന്ന ഹിന്ദുക്കൾ കൈവിട്ടു. പറഞ്ഞു മനസ്സിലല്ലേ, ഞങ്ങളുടെ കൂടെയല്ല, ഞങ്ങളെ കബളിപ്പിച്ചുകൊണ്ടിരിക്കും. ഇവിടുത്തെ BJP നരേന്ദ്രമോദി ഉൾപ്പെടെ ഉള്ളവർ ആവശ്യമില്ലാത്ത ചില പ്രേമങ്ങൾ ചിലയിടത്തൊക്കെ എടുത്തിട്ടുള്ളതിൻ്റെ ഫലമായിട്ടാണ് ഇപ്പം ശകലം ബുദ്ധിമുട്ട് BJP ഉണ്ടായത് തന്നെയാണ് എൻ്റെ അഭിപ്രായം. അതുകൊണ്ട് സുധാകരന് കേരളത്തിലെ മുസ്ലിം ലീഗുമായിട്ട് കൂടി നിന്ന് ഇവിടെ ഭരണത്തിൽ വരാൻ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഈ പ്രാവശ്യവും മുസ്ലിം ലീഗിൻ്റെ കുറേ വോട്ടൊക്കെ പിടിച്ച് അവിടെ എവിടെയും ഭൂരിപക്ഷം ഉണ്ടാക്കി അതിനെ ഇവിടുത്തെ മുസ്ലിങ്ങളെ പ്രീണിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിങ്ങൾ മന്ത്രിമാരില്ലാത്ത എന്താണെന്ന് BJP-ക്കാരോട് ചോദിച്ചാൽ അവർ മറുപടി പോലും പറയാൻ തയ്യാറാവത്തില്ല. രാജ്യത്തെ വിഭവശേഷികളുടെ ആദ്യത്തെ അവകാശികൾ മുസ്ലിങ്ങളാണെന്നാണ് കോൺഗ്രസ്സുകാർ പറയുന്നത്. അതെ അതെ, കോൺഗ്രസ്സുകാർ പറയുന്നില്ല, ഭരണഘടനയ്ക്കകത്തുണ്ടായിരുന്നു. എനിക്ക് തോന്നുന്നു 2014 ഇത് മൻമോഹൻ സിംഗ് പ്രസംഗിച്ചതാണ്. 2003 പ്രസംഗിച്ചതാണ്. അതിനുശേഷം ഇത് പാർലമെന്റിൽ വെച്ചാണ് ഇവിടുത്തെ ഈ ഇന്ത്യയില്, അല്ലെങ്കിൽ വിഭവത്തിന്റെ ആദ്യത്തെ അവകാശി മുസ്ലിം. ഏതർത്ഥത്തിൽ ആദ്യത്തെ അവകാശി മുസ്ലിം ആവുന്നത്? ഏതർത്ഥത്തിലാണ് ആദ്യത്തെ വോച്ച് മുസ്ലിം? അവർക്ക് തുല്യാവകാശം, തുല്യാവകാശമാണല്ലോ. ഈ എന്നിട്ട് തന്നെ ഈ കോൺഗ്രസ് ഭരിക്കുന്ന കർണാടകയിൽ, ഇപ്പം പശ്ചിമബംഗാളിൽ കോൺഗ്രസ് ഭരിക്കുന്നതല്ല, പശ്ചിമബംഗാളിൽ എല്ലായിടത്തും ഇപ്പൊ ഈ രാഹുൽ ഗാന്ധി പറഞ്ഞുകൊണ്ട് നടക്കുന്നത് എന്തുമായിരുന്നു? കഴിഞ്ഞ പ്രചരണം എന്തുമായിരുന്നു? ഭരണഘടന എടുത്തു കളയുന്നു, ഭരണഘടന എവിടെ എടുത്തു കളയുന്ന? ഭരണഘടനയ്ക്കകത്ത് നിന്ന് ഭരണഘടനയ്ക്ക് മാറ്റം, 100 തിരുത്തലുകൾ ഭരണഘടനയ്ക്കകത്ത്. ഈ രാഹുൽ ഗാന്ധിയുടെ മുത്തച്ഛിയും അല്ലെങ്കിൽ അയാളുടെ അച്ഛനും ഒക്കെ വരുത്തിയിട്ടുണ്ട്. എന്നിട്ട് ഈ ഭരണഘടന പറഞ്ഞിരിക്കുന്ന ആനുകൂല്യം, അല്ലെങ്കിൽ ഇവിടുത്തെ സംവരണങ്ങൾ അട്ടിമറിച്ചുകൊണ്ട് മുസ്ലിങ്ങിന് കൊടുത്തേ കർണാടകത്തിൽ? അത് ഇന്ത്യയിലെ ഭരണഘടന അട്ടിമറിച്ചുകൊണ്ട് കൊടുക്കാവുന്ന കഴിഞ്ഞ പ്രചരണം മൊത്തം നടത്തിയത്? അത് മുസ്ലിങ്ങൾക്ക്, മുഴുവൻ മുസ്ലിങ്ങൾക്ക് OBC സംവരണം വരെ മുസ്ലിങ്ങളുടെ കെയർ ഓഫിലാക്കി.
അത് ഭരണഘടനാ വിരുദ്ധമാ. എന്നിട്ട് ഇത് ഈ ഭരണഘടനാ വിരുദ്ധം പശ്ചിമബംഗാൾ കണ്ടുപിടിച്ചപ്പോൾ രാജ്യത്തിന്റെ കോടതി അംഗീകരിക്കുന്നില്ല എന്ന് പറഞ്ഞു. സിദ്ധരാമയ്യ പറഞ്ഞത് ഞങ്ങൾ ഭരണഘടന അട്ടിമറിച്ച് ചെയ്യുമെന്നാണ്. ഭരണഘടന അട്ടിമറിച്ച് ചെയ്യുമെന്ന് പറഞ്ഞു. എന്നിട്ടാണ് ഭരണഘടന ഇവിടെ മോദി അംഗീകരിക്കുന്നത്. ആ മോദി കുഴപ്പത്തിലാക്കുന്നു രാഹുൽ ഗാന്ധി പറയുന്നത്. ഏറ്റവും അവസാനം ഈ രാഹുൽ ഗാന്ധി കഴിഞ്ഞ തെരഞ്ഞെടുപ്പിന് ഇവിടുത്തെ മുസ്ലിങ്ങളെ ഉൾപ്പെടെ പാവം പിടിച്ചവനെ ഞാൻ വന്നാൽ 100,000 രൂപ വീതം തരാമെന്ന് പറഞ്ഞ് ബോണ്ടുണ്ടാക്കി 8 കോടി രൂപ ബോണ്ടുണ്ടാക്കി ആ ബോണ്ടിനകത്ത് ഒപ്പിട്ട് മേടിച്ച് ഈ പാവത്തിങ്ങൾ അത് വിശ്വസിച്ച് ജയിച്ചതിന് ശേഷം ഈ ബോണ്ടുമായിട്ട് ചെന്നപ്പം പറ്റിക്കപ്പെട്ടെന്ന് മനസ്സിലായില്ലേ. ഇതേ രീതിയിൽ ഇവിടുത്തെ പാവങ്ങളെ 55 കൊല്ലം ഈ രാഹുൽ ഗാന്ധിയുടെ അമ്മ എന്തുവാ അച്ഛൻ പറ്റിച്ചു, അവരുടെ മുത്തച്ഛി പറ്റിച്ചു, മുത്തച്ഛിയുടെ അച്ഛൻ പറ്റിച്ചു, ഇങ്ങനെ പറ്റിച്ച് മുന്നോട്ട് പോയി. ഇപ്പൊ കൃത്യമായിട്ട് ഒരു ഭരണം വന്നു. പട്ടിണിയുടെ കാര്യം പറഞ്ഞാന്നല്ലേ ഇദ്ദേഹം വോട്ട് പിടിച്ചത്? കഴിഞ്ഞ 10 കൊല്ലം കൊണ്ട് ഇവിടെ സൗജന്യമായിട്ട് കൃത്യമായിട്ട് ഇവിടുത്തെ പാവങ്ങൾക്കെല്ലാം റേഷൻ കൊടുക്കുന്നുണ്ടായിരുന്നല്ലോ മോദി ഗവൺമെന്റ്. ഇപ്പോഴും പ്രഖ്യാപിച്ചിട്ടുണ്ടല്ലോ അടുത്ത 5 കൊല്ലത്തേക്കുള്ള വാക്സിൻ ഹിന്ദുക്കൾക്ക് മാത്രം. അതെ, അത് കൊടുത്തത്. എന്നിട്ട് ഇതെല്ലാം കഴിഞ്ഞിട്ട് പട്ടിണി അവരുടെ അമ്മ മുത്തച്ഛിയുടെ കാലം തൊട്ട് ഈ മുദ്രാവാക്യം പറയുന്നതല്ലേ. എന്താ പട്ടിണി മാറാത്തത്? നിങ്ങൾ ഇന്ത്യക്ക് വേണ്ടി രാജ്യം ഭരിക്കണം. സുധാകരൻ ഇപ്പൊ പറയുന്നു അയാൾ വലിയ ഗ്രിന്ന് പുള്ളിയുടെ പേര് പറഞ്ഞിട്ട് നിങ്ങൾ പറഞ്ഞല്ലോ ഗ്രിന്ന് പറയുന്നു. ഈ ഗ്രിന്ന് പറയുന്നവന് നാണമില്ലേ? വയനാട്ടിൽ നിന്ന് പോകുമ്പോൾ രാഹുൽ ഗാന്ധി എടുത്ത് പറയുക ദയവി ചെയ്ത് പെങ്ങളെ തന്നിട്ട് പോകണം. ഈ പെങ്ങൾക്കൊക്കെ എന്തോ കുടുംബാധിപത്യം ഇതിനെ പ്രോത്സാഹിപ്പിക്കുന്ന ഇയാളൊക്കെ ഇങ്ങനെ പറഞ്ഞില്ലെങ്കിൽ നാളെ കാലം പാർട്ടിക്കകത്ത് കാണത്തില്ലെന്ന് വിചാരിക്കുന്ന ഗ്രിന്ന് പറയുന്ന ഈ KPC പ്രസിഡന്റിനൊക്കെ എന്താണ് പറയേണ്ടത്? അപ്പൊ ഒരു കാര്യം, BJP ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് മന്ത്രിസ്ഥാനം കൊടുത്തിട്ടൊന്നും കാര്യമില്ല. കാരണം BJP അത് കൊടുക്കത്തുമില്ല. ആ കൃത്യമായ മെസ്സേജുമായിട്ട് ഒരുപ്രാവശ്യം യോഗി, ഇപ്രാവശ്യം യോഗിക്ക് അതൊക്കെ മറന്നുപോയി. യോഗി ഒരുപ്രാവശ്യം ഇലക്ഷനെ ഫേസ് ചെയ്തപ്പോൾ അവിടെ പറഞ്ഞ 80-20 തമ്മിലുള്ള മത്സരമാണ്. 80% മുസ്ലിങ്ങൾ, 20% 80% ഹിന്ദുക്കൾ, 20% മുസ്ലിങ്ങൾ, ഇത് തമ്മിലുള്ള മത്സരമാണ് നടക്കുന്നത്. യോഗി 3-2 ഭൂരിപക്ഷത്തിൽ അവിടെ അധികാരത്തിൽ വന്നില്ലേ? ഇപ്രാവശ്യം മാറ്റം വരുത്താൻ ആര് പറഞ്ഞു? അതെ, ഇന്ത്യയുടെ അടിസ്ഥാന വികസനം, പ്ലസ് എന്താ മുസ്ലിംസ് അല്ലെങ്കിൽ അവിടുത്തെ ഏറ്റവും പ്ലസ് എന്താ മുസ്ലിംസ്, ഇവരെയൊക്കെ ഉയർച്ചയെ കൊണ്ടുവന്ന് അല്ലെങ്കിൽ ഇവിടുത്തെ ജനങ്ങളുടെ ഉയർച്ച, 60% വരുന്ന ആൾക്കാർ പട്ടിണി അല്ലെങ്കിൽ സാധാരണക്കാരന, ഈ ജനങ്ങളുടെ ഉയർച്ച ഉണ്ടായിട്ട് ഇന്ത്യക്ക് ഉയർച്ച ഉണ്ടാവണമെന്ന് വിചാരിച്ച ഒരു ഗവൺമെന്റ് ആയിട്ടാണല്ലോ ഗവൺമെന്റ് ഇപ്പോൾ പുറകോട്ട് വരാൻ നടക്കേണ്ടി വന്നത്. അല്ലെങ്കിൽ ഈ രാഹുൽ ഗാന്ധിയുടെ കൂട്ട് അമേരിക്കയ്ക്ക് വേണ്ടിയും ജർമ്മനിക്ക് വേണ്ടിയും പാകിസ്ഥാന് വേണ്ടിയും ചൈനയ്ക്ക് വേണ്ടിയും അവൻ്റെ കയ്യിൽ നിന്ന് കാശും മേടിച്ച് ഇന്ത്യ അവിടെ കൊണ്ടുവന്ന് പണയം വെച്ച് ഇന്ത്യ ഒറ്റ കൊടുത്തുള്ള സംവിധാനമായിട്ട് മുന്നോട്ട് വരുന്ന ഇവർക്ക് കുഴപ്പം വരത്തില്ലായിരുന്നല്ലോ. ജോർജ് സോറസിന്റെ അജണ്ടയല്ലേ ഇവിടെ പാസ്സാക്കാൻ രാഹുൽ ഗാന്ധി നിന്നത്? അതുകൊണ്ട് അല്ലെങ്കിൽ അത് അയാൾ കൊടുത്ത കാശും മേടിച്ച് ഈ ഗവൺമെന്റിന്റെ അജണ്ട പാസ്സായതുകൊണ്ടാണല്ലോ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ സാധിച്ചത്. അപ്പം അതിന്റെ വ്യക്താവല്ലേ സുധാകരൻ? സുധാകരൻ ഇവിടെ മുസ്ലിം ലീഗ് വേണം. സുധാകരൻ താങ്ങുന്ന മുസ്ലിം ലീഗ്, ഈ മുസ്ലിം ലീഗ്, കേരളത്തിലെ മുസ്ലിം ലീഗിനെ വടക്കേന്ത്യക്കാര് ഇന്ത്യയുടെ വിഭജനത്തിന് ശേഷം ഇന്ത്യയുടെ വിഭജനത്തിന് കാരണമായത് മുസ്ലിം ലീഗാന്ന് കണ്ട് ഇപ്പോഴും വെറുക്കുന്നുണ്ട്. അന്ന് ഇവിടുത്തെ കോൺഗ്രസ്സുകാരൻ ഭയന്ന് മാറ്റി നിർത്തിയതാണ്. 64 ഇവരെ കൂട്ടി കേരളത്തിൽ മത്സരിച്ച സമയത്ത് മത്സരം കഴിഞ്ഞിട്ട് ഇവരെ മാറ്റി നിർത്തിയതാ. അത്രയ്ക്ക് വെറുത്തതാണ് ഈ മുസ്ലിം ലീഗിനെ. പക്ഷെ കേരളത്തിലെ മുസ്ലിം ലീഗിനെ ഞാൻ അത്ര കണ്ട് പറയുന്നില്ല. കാരണം അവർ കുറച്ച് പ്രത്യേകിച്ചില്ലെങ്കിൽ മതേതര മാന്യന്മാരുള്ള നേതാക്കളും മതേതര കാര്യങ്ങളൊക്കെ മുഖം മൂടിയുണ്ട്. പക്ഷേ സുധാകരൻ ഇവിടെ കെയർ ഓഫിൽ അവിടെ നിൽക്കാനൊക്കത്തില്ല. സുധാകരൻ ഇപ്പം 19 സീറ്റ് ജയിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ സുധാകരൻ വളരെ കൃത്യമായിട്ട് കോൺഗ്രസിൻ്റെ ഗുണം കൊണ്ടല്ല, ഇവിടുത്തെ മോദിയെ മാറ്റി നിർത്തുന്നതിന് വേണ്ടി ഇവിടുത്തെ ന്യൂനപക്ഷം, അതിപ്പോൾ പ്രത്യേകിച്ച് എടുത്തു പറഞ്ഞാൽ ഇവിടുത്തെ മുസ്ലിങ്ങൾ ഒന്ന് ചോട്ട് ചെയ്തു. അത് നിങ്ങൾക്ക് നിങ്ങൾ മുസ്ലിങ്ങൾ ഒന്ന് ചോട്ട് ചെയ്തു. ആ മുസ്ലിം മലപ്പുറത്ത് മന്ത്രി വേണമായിരുന്നേ അംസജയിപ്പിക്കാൻ. എന്താ മുസ്ലിമിൻ്റെ ഒരു മന്ത്രി ഉണ്ടായിരുന്നല്ലേ? അപ്പം രാഹുൽ പറഞ്ഞു അതുകൊണ്ട് ഇവിടുത്തെ മുസ്ലിങ്ങൾ മോദിയെ മാറ്റി നിർത്താൻ വേണ്ടി വോട്ട് ചെയ്ത. അപ്പൊ അതിന് മോദിയെ മാറ്റി നിർത്തുമ്പോൾ ആദ്യത്തെ അവകാശി കോൺഗ്രസ് ആണെന്നുള്ള തോന്നലുകൊണ്ട് കോൺഗ്രസ് വോട്ട് ചെയ്തു. അല്ലെങ്കിൽ അവർ കോൺഗ്രസ് ഇല്ലായിരുന്നെങ്കിൽ ഇവിടുത്തെ CPM വോട്ട് ചെയ്തേനെ. അപ്പം ആ ഒരു വോട്ട് ചെയ്തത് ആ ഒരു സ്നേഹത്തിന്റെ പുറകെ, ഗാസയും പാലസ്തീനും ഒക്കെ പറയുന്നത് പോലെ ഈ ഒരു സ്നേഹത്തിന്റെ പുറത്ത് പറഞ്ഞ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിലും അതിന്റെ കൂട്ടായ്മ ഉണ്ടാക്കി അധികാരത്തിൽ വരാമെന്നുള്ള കാര്യമാണെങ്കിൽ അത് അവിടെ നിൽക്കട്ടെ. അതായത് ഈ മുസ്ലിങ്ങൾ മുസ്ലിം മന്ത്രിയില്ല എന്ന് അവർ പരിതമിക്കുന്നുണ്ടല്ലോ. മുസ്ലിങ്ങൾ ന്യൂനപക്ഷമാണ് ഇവിടെ. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായിട്ടുള്ള ഒരുപാട് മതവിഭാഗങ്ങളുണ്ടല്ലോ. ഇപ്പോൾ ഉദാഹരണത്തിന് എന്താ പറയുക, ജൈനന്മാരുണ്ട്, ബുദ്ധന്മാരുണ്ട്, അങ്ങനെ ഒരുപാട് ആൾക്കാരുണ്ട്. ഇവർക്കൊന്നും മന്ത്രി ഇല്ലാത്തതിൽ ഇവർക്ക് എന്താ, ഇവിടെയൊക്കെ മന്ത്രി ഉണ്ടപ്പാ, ഇപ്പോഴത്തെ മന്ത്രിസഭ മന്ത്രിയുണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട് ധനുഷ്, ചോദിച്ചൊരു ചോദ്യം അല്ലേ, ഇവിടുത്തെ ന്യൂനപക്ഷം എന്ന് പറഞ്ഞ് ഇവിടുത്തെ BJP കേരളത്തിലെ BJP അതിനകത്ത് വ്യക്തമായ അഭിപ്രായം പറയുന്നില്ല. അല്ലെങ്കിൽ ബാക്കി എല്ലാവർക്കും ന്യൂനപക്ഷം എന്ന് പറഞ്ഞാൽ മുസ്ലിങ്ങളെ ഉള്ളൂ.
മനസ്സിലായില്ലേ? മുസ്ലിങ്ങളെ ഉള്ളൂ, ആ മുസ്ലിങ്ങളെ ഉള്ളെന്നുള്ള രീതിയിൽ പറഞ്ഞേ മതിയാവത്തുള്ളൂ. അത് ആരെങ്കിലും പറയിക്കുന്നതാവാം, രണ്ടാമത് വോട്ടിൻ്റെ അവരുടെ വോട്ടിൻ്റെ കൺസൾട്ടേഷൻ കൊണ്ടാവാം. എന്തുവായാലും മുസ്ലിങ്ങൾ നിങ്ങൾ ഈ പറഞ്ഞവരല്ല, ഇവിടുത്തെ ക്രിസ്ത്യാനിക്ക് ഇത് മനസ്സിലായി തുടങ്ങിയല്ലോ. ക്രിസ്ത്യാനിക്ക് ഈ ന്യൂനപക്ഷ പദവി ക്രിസ്ത്യാനിക്ക് കൂടെ കിട്ടുന്നത് ഇവിടുത്തെ മുസ്ലിങ്ങൾക്ക് ബുദ്ധിമുട്ടായി തുടങ്ങി. ക്രിസ്ത്യാനികൾ ഉപദ്രവിക്കാൻ തുടങ്ങി, പള്ളികളിൽ നോട്ടൗട്ട് തുടങ്ങി. ഭൂരിപക്ഷം വരുന്ന അവർ വരുന്നിടത്തോട്ട് അവർ ആ രീതിയിൽ അവൻ നിങ്ങൾ പറഞ്ഞ 72 മന്ത്രിമാരിൽ 20 ഞാൻ കണക്കെടുത്ത് തരാറാണ്, 21 പേരേ ഉള്ളൂ സവർണർ. സവർണ പാർട്ടിയാ BJP, 21 പേരേ ഉള്ളൂ സവർണർ. നിങ്ങൾക്കറിയാവോ 21 പേരേ ഉള്ളൂ? OBC വിഭാഗം ഉണ്ട് 27 പേര്. ആരാ? നരേന്ദ്രമോദി ഉൾപ്പെടെ OBC. കോൺഗ്രസ് മന്ത്രിസഭ വരുന്നപ്പോൾ നിങ്ങൾ ഇത് പരിശോധിക്കണം എത്ര പേരുണ്ടായിരുന്നു. അതുപോലെ തന്നെ 10 പേര് ദളിതരാണ്. എത്ര പേര് ദളിതരുണ്ട് കോൺഗ്രസിനകത്ത്? ഇപ്പം ഇതൊക്കെ വന്നപ്പം ഇദ്ദേഹത്തെ ദളിതനാന്ന് പറഞ്ഞുകൊണ്ട് എടുത്തു വെച്ചിട്ടുണ്ട്. ആരെ? AICC പ്രസിഡന്റ്. ഇദ്ദേഹത്തിന്റെ ആസ്തി 20,000 കോടി രൂപയാണ്. ദളിതനാ, പുള്ളിയുടെ വീട്ടിൽ കയറ്റത്തില്ല. ആ പ്രിന്റിനകത്ത് സീലിനകത്തേ ഉള്ളൂ ദളിതൻ, മനസ്സിലായില്ലയോ? അപ്പൊ 5 പേര് ആദിവാസികളാ. ആദിവാസിയാ രാഷ്ട്രപതി, രാഷ്ട്രപതി ആദിവാസികളാ. 15 പേര് പട്ടികാതി പട്ടിവർഗക്കാരാ. മനസ്സിലാവുന്നുണ്ടോ? മോദി ഇപ്പൊ എടുത്തേക്കുന്ന ഗവൺമെന്റിന്റെ കാര്യമാണ് ഈ പറയുന്നത്. 15 പേര്, 5 പേര് ന്യൂനപക്ഷത്തിൽ നിന്നുണ്ട്, 2 പേര് സിഖ് വിഭാഗത്തിൽ നിന്നുണ്ട്, മനസ്സിലായോ? 2 പേര് ബുദ്ധമതക്കാരുണ്ട്, ചോദിച്ചല്ല ബുദ്ധമതക്കാരുണ്ട്, ഇതിനകത്തുണ്ട്. ഒരാൾ ക്രിസ്ത്യാനിയുണ്ട്, മനസ്സിലായില്ലേ? മുസ്ലിങ്ങൾ ഇല്ല, അതിന് കാരണമുണ്ട്. മുസ്ലിങ്ങളെ വേണ്ടെന്ന് മോദി തീരുമാനിച്ചിട്ടുണ്ട്, അതുകൊണ്ട് സീറ്റ് കൊടുത്തിട്ടില്ല. ആണ് ഇവർ വോട്ട് ചെയ്യട്ടെ, ഇവർ വോട്ട് ചെയ്യട്ടെ. ഈ പ്രാവശ്യം ഞാൻ UP പരിശോധിക്കുമ്പോൾ ഓരോ ബൂത്തിൽ പരിശോധിക്കുമ്പോൾ മനസ്സിലായി, ഇതൊക്കെ BJP മനസ്സിലാവില്ല. മാംപൂർ എന്ന് പറഞ്ഞ ഒരു ബൂത്ത് പരിശോധിച്ചവർ 2,300 മുസ്ലിം വോട്ടുണ്ട്. അന്ന് ഒന്നിച്ചാണല്ലോ താമസിക്കുന്നത്. 2,300 BJP ഓ കോൺഗ്രസിനാ കിട്ടിയത്. അവിടെ BJP കൊടുത്ത വീടിൻ്റെ എണ്ണം 520. നേരത്തെ ഒരു ടോക്ക് ഷോയിൽ പറഞ്ഞതാ, ഇതാണ് മുസ്ലിങ്ങളുടെ കാര്യം. മനസ്സിലാവുന്നുണ്ടോ? തോന്നിപ്പിക്കുന്ന പോലെ ഒന്നും, അവർക്ക് തത്വമുണ്ട്. നമ്മൾ ശത്രുവായിട്ട് കാണുന്നവരെ നമ്മൾ അവിടെ ബലമാകുന്നിടം വരെ അവർക്ക് അവരുടേതുമായിട്ട് സൗഹൃദത്തിലായി നമ്മൾ അവിടെ ബലപ്പെട്ട് കഴിയുമ്പോൾ അവരെ കീഴ്പ്പെടുത്തുക. ഈ ഒരു തത്വം വേറെ ചില ഗ്രന്ഥങ്ങൾ എഴുതി വെച്ചിട്ടുണ്ടെന്നാ എനിക്ക് മനസ്സിലാവുന്നു. മനസ്സിലായി? അതിനനുസരിച്ച് അവിടെ നിൽക്കുന്നത്. അവിടുത്തെ അയോധ്യ വട്ടം കിടക്കുന്ന മുസ്ലിങ്ങളാ, അയോധ്യ അമ്പലം കൊണ്ട് പ്രേമം ഉണ്ടാകുന്നവർക്കാ, ഗുരുവായൊരു കച്ചവടം ചെയ്യുന്ന മുസ്ലിങ്ങളാ അതിന്റെ വട്ടം. അറിയാം, നിങ്ങൾക്കറിയാമല്ലോ. ഇപ്പൊ ഈ പറയുമ്പോൾ ഒരു കാര്യം പറയാം, സുരേഷ് ഗോപിക്ക് ബാക്കി എല്ലായിടത്തും ഭൂരിപക്ഷം കിട്ടി. ഗുരുവായൂർ എന്താ ഭൂരിപക്ഷം കിട്ടാഞ്ഞ്? 3rd സ്ഥാനത്ത് പോയല്ലോ. ഗുരുവായൂർ മുസ്ലിങ്ങൾ കൂടുതലായിരുന്നു, അതുകൊണ്ടാ ഭൂരിപക്ഷം കിട്ടാഞ്ഞ്. അപ്പൊ മുസ്ലിങ്ങൾക്ക് BJP വോട്ട് ചെയ്യാൻ വയ്യ, പിന്നെ BJP എന്തെ താങ്ങി പിടിച്ചോടുകൊണ്ടിരുന്നല്ലേ പറഞ്ഞ നടക്കത്തില്ല. അതിന്റെ കാര്യം ഇത് പറയുമ്പോൾ വിചാരിക്കും നമ്മൾ ആ വർഗീയത കാണിക്കുന്നിടത്ത് വർഗീയത തന്നെ കാണിക്കണ്ടേ? അല്ല, BJP ആരെ? ഇപ്പൊ മതേതരത്വം ഇവിടുത്തെ ഹിന്ദുവിന് മാത്രമേ ഉള്ളൂ. ഹിന്ദുവിന് മാത്രമാണ് ഈ മതേതരത്വം ഉള്ളത്. എല്ലാവർക്കും ഈ എന്റെ ധനുഷ് ധനുഷ് മുസ്ലിമാണ്, ധനുഷിന് വേണം മതേതരത്വം വേണമെങ്കിലേ ഉള്ളൂ. ഞാൻ ഹിന്ദുവാങ്ങി, എനിക്ക് മതേതരത്വം എന്നുള്ള സങ്കല്പക്കാരനാണ് ഞാൻ. യോഗി ആദിത്യനാഥ് ഫസ്റ്റ് ടേമിൽ വന്നപ്പോൾ പുള്ളി പറഞ്ഞൊരു കാര്യം എനിക്ക് ഓർമ്മയുണ്ട്. ഇങ്ങോട്ട് എങ്ങനെയാണോ അതുപോലെ അതേപോലെ മതി. അപ്പൊ അതിന് മാറ്റം വന്നതുകൊണ്ടാണ് BJP പറഞ്ഞത്. BJP ഇപ്പൊ ഈ കുഴപ്പങ്ങൾ വന്നത് BJP ഒക്കെ മനസ്സിലാക്കി വളരെ കൃത്യമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പൊ ഇവർക്ക് മറുപടി പറയാൻ പോലും BJP നിൽക്കുന്നില്ല. പറഞ്ഞു മനസ്സിലായി. ഈ രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞാൽ പാവം പിടിച്ച പയ്യന് ഏതാണ്ടൊക്കെ തോന്നുന്നുണ്ട്, ഇപ്പൊ ഏതാണ്ടൊക്കെ ആയെന്നില്ല. പാണ്ടിലോറി വരുമ്പോൾ വയറും വീർപ്പിച്ച് മാക്രി റോളിൽ ഇരിക്കുന്ന പോലെയുള്ളൂ രാഹുൽ ഗാന്ധി എന്നുള്ള കാര്യം രാഹുൽ ഗാന്ധിക്ക് നാളെ കാലത്ത് മനസ്സിലാവും. അതുകൊണ്ട് സുധാകരൻ എവിടെ നിന്നാലും വോട്ട് കിട്ടണമെന്നുണ്ടെങ്കിൽ ഈ വാചകമൊക്കെ അടിച്ച് നിന്നോട്ട് BJP അവരുടെ കാര്യം തീരുമാനിച്ചോളും. ഇതിനു മുമ്പും മന്ത്രിസഭയിൽ മുസ്ലിങ്ങളില്ലായിരുന്നു, അതിന് കാരണം MP മാരില്ല. MP മാരുണ്ടാവട്ടെ, ഉണ്ടാക്കി കൊടുക്കും. നിങ്ങളോട് ഇവരോട് നിന്ന് ഉണ്ടാക്കി കൊടുക്കട്ടെ. BJP 2 മുസ്ലിം MP മാർ എന്നാലും ഒരു മന്ത്രി ആയിക്കോളും. അത്രേ നമുക്കിതിനകത്ത് അഭിപ്രായം പറയാനുള്ളൂ.